നമസ്കാരം എല്ലാവർക്കും. ഞങ്ങളുടെ ചാനലിലെ പുതിയൊരു സെഗ്മെൻറ്റായ ഇൻസൈൻ ഡീറ്റെയിലറിലേക്ക് സ്വാഗതം. ഡാർക്ക് സീസൺ 3-ൽ നമ്മൾ വിട്ടുപോയ അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട 20 കാര്യങ്ങൾ ഞങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്യുന്നുണ്ട്. സോ ആസ് യൂഷ്വൽ ഇതിലും ഒരുപാട് സ്പോയിലേഴ്സ് ഉണ്ടാവും. ഡാർക്ക് സീസൺ 1-ഉം 2-ഉം 3-ഉം ഇതുവരെ കാണാൻ സമയം കിട്ടാത്തവർ ഇത് കാണണമെന്നില്ല. സോ വിത്തൗട്ട് ദ വേ ലെറ്റ്സ് ബ്രേക്ക് ഡൗൺ ദ ഫ്രെയിംസ് ഓഫ് ഡാർക്ക് സീസൺ 3. നമ്പർ 1, എല്ലാ കാര്യങ്ങളും ആൾട്ടർനേറ്റ് മാർത്തയുടെ വേൾഡിൽ മിറർ ചെയ്യപ്പെട്ടിരിക്കുന്നു. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ഉന്നയിച്ചൊരു ചോദ്യമായിരുന്നു, എന്തുകൊണ്ടാണ് മാർത്തയുടെ ഫേസിലെ ആ സ്ക്രാച്ച് മാർക്ക് ഓരോ സീനുകളിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയത്? ഇതിൻ്റെ ഉത്തരം വളരെ സിമ്പിളാണ്. ഇതിലൂടെ അവർ കൺവേ ചെയ്യാൻ വരുന്നത് ഏത് ലോകത്താണ് ഇവൾ ഉള്ളത് എന്നതിനെയാണ്. ഇതുമാത്രമല്ല, വീടിൻ്റെ ഇൻറ്റീരിയർ തൊട്ട് കേവിലെ ചുറ്റുപാടുകൾ സഹിതം എല്ലാം മിറർ ചെയ്യപ്പെട്ടാണ് കാണിച്ചിരിക്കുന്നത്. ആദ്യം ഇവർ കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അതിനെ ഫ്ലിപ്പ് ചെയ്യുകയായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. ഇതിലൂടെ നമ്മൾ വലിയൊരു കാര്യം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. എന്താണെന്നാൽ, ഈ മിററിംഗ് എഫക്റ്റ് ലഭിക്കുവാൻ വേണ്ടി ഡ്രസ്സിംഗ് എല്ലാം റിവേഴ്സിൽ ചെയ്യേണ്ടതായി വരുന്നു. മാർത്തയും മാഗ്നസുമായുള്ള ഈ ഷോട്ടിൽ ബാക്ക്ഗ്രൗണ്ടിലുള്ള പ്രിൻറ്റഡ് സ്റ്റഫ്സും മാഗ്നസിൻ്റെ ദേഹത്തുള്ള ടാറ്റോസും എല്ലാം റിവേഴ്സ് ചെയ്താൽ മാത്രമേ ഈ ഒരു എഫക്റ്റ് ലഭിക്കുകയുള്ളൂ. ഒറിജിൻ വേൾഡിൽ മാർത്തയുടെ സ്ക്രാച്ചും യോണസിൻ്റെ ഹെയറിൻ്റെ ഭാഗം എല്ലാം ആഡം വേൾഡുമായി മാച്ച് ചെയ്യുന്നുണ്ട്. നമ്പർ 2, കാസ്റ്റിംഗ്. ഡാർക്കിൻ്റെ 2 സീസണുകളിലും നമ്മൾ ഇന്നേ വരെ ഒരിടത്തും കാണാൻ സാധിക്കാത്ത അന്യായ കാസ്റ്റിംഗ് ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. സീസൺ 3-ലും അവർ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. അതുമാത്രമല്ല, ഈ സീസണിൽ അവർ റിയൽ ലൈഫ് ഫാദർ ആൻഡ് സൺസിനെയും കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. അഡൾട്ട് അൺനോണായി ജേക്കബ് ഡീലും ഓൾഡർ അൺനോണായി അദ്ദേഹത്തിൻ്റെ സ്വന്തം അച്ഛനായ ഹാൻസ് ഡീലും ആയിരുന്നു. പിന്നീട് ടീനേജ് പീറ്റർ ഡോപ്ലറായി അവർ കാസ്റ്റ് ചെയ്തിരിക്കുന്നത് സ്റ്റീഫൻ കാംബർത്തിൻ്റെ സ്വന്തം മകനായ പാബ്ലോ ഷേപ്പിങ്ങിനെ തന്നെയായിരുന്നു. നമ്പർ 3, ഒറിജിൻ വേൾഡിൽ ന്യൂക്ലിയർ പവർ പ്ലാന്റ് ഇല്ല. ഈ ഷോട്ടിൽ നമുക്കത് വ്യക്തമായി കാണാൻ സാധിക്കും. കാരണം നമ്മൾ സ്ഥിരമായി കാണാറുള്ള ആ സ്മോക്കിൻ്റെ പാർട്ടിക്കിളൊന്നും ഈ സീനിൽ അത് കാണാൻ സാധിക്കില്ല. ഇതിലൂടെ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നാൽ, ഒറിജിൻ വേൾഡിൽ അൺനോൺ എക്സിസ്റ്റ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ പേപ്പർ വർക്കിന് ആരും ഫോഴ്സ് ചെയ്യാത്തത് മൂലം കോൾലോബിക്ക് പവർ പ്ലാന്റ് നിർമ്മാണം തടയാൻ സാധിക്കും. നമ്പർ 4, ആഡമിൻ്റെയും ഈവയുടെയും ഗ്രൂപ്പുകളുടെ പേര്. ആഡം വേൾഡ്സ് സിഗ്മുണ്ടസ് ആണെങ്കിൽ അത് ഈവയുടെ വേൾഡിലെത്തിയപ്പോൾ എറിറ്റ്ലസ് എന്നായി. അതിൻ്റെ അർത്ഥം എന്താണെന്നാൽ, ദർ വിൽ ബി എ ലൈറ്റ് എന്നാണ്. ഇതിനെ സാധൂകരിക്കുന്ന രീതിയിലായിരുന്നു ഈ ഒരു ഷോട്ട്. അതായത്, മെറ്റൽ ഡോർ ഓപ്പൺ ചെയ്ത് ഈവയുടെ വീട്ടിലേക്ക് പാസ്വേജ് ഓപ്പൺ ആയപ്പോൾ ഒരു ബ്രൈറ്റ് ലൈറ്റ് വെളിയിലോട്ട് വരുന്നുണ്ട്. എറിറ്റ്ലസ് എന്ന വാക്കിൻ്റെ അർത്ഥം ഈ ഒരു ഒറ്റ സീന് കൊണ്ട് അവർക്ക് കൺവേ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നമ്പർ 5, എറിറ്റ്ലസിൻ്റെ സിമ്പൽ. ചിറകുകളുള്ള 2 പാമ്പുകൾ, ഇതിനെയാണ് കാഡ്യൂഷ്യസ് സിമ്പൽ എന്ന് പറയുന്നത്. നിങ്ങളിത് ശ്രദ്ധിച്ച് കാണുമെന്ന് എനിക്കറിയില്ല. കാരണം ഇതേ സിമ്പൽ തന്നെയായിരുന്നു മാഗ്നസിൻ്റെ ചെസ്റ്റിലായിട്ട് ടാറ്റു ഒട്ടിച്ചിട്ടുണ്ടായിരുന്നതും. ദ സെയിം സിമ്പൽ വിച്ച് ഈസ് 2 സ്നേക്സ് വിത്ത് ദ വിങ്സ്. നമ്പർ 6, യോണസ് മാർത്തയുടെ വേൾഡിൽ മരിക്കുമ്പോൾ അവിടുത്തെ ഫ്ലോർ മാപ്പിൽ ഫാമിലി ട്രീ കാണുമ്പോൾ ഏഞ്ചൽസിൻ്റെ വിങ്സ് പോലെ തോന്നുന്നുണ്ട്. അതുമാത്രമല്ല, താനോസിൻ്റെ മരുമകളായ സോഞ്ച അന്നേ രാത്രി, അതായത് അപകടത്തിന് തൊട്ട് മുമ്പ്, ജോണസിനെയും മാർത്തയെയും കണ്ടതിന് ശേഷം ഇതേ ഏഞ്ചൽസിനെ പറ്റി ഒരു മെൻഷൻ ചെയ്യുന്നുണ്ട്. സോ ആ ഒരു മെൻഷനിങ്ങും ഈ ഒരു ഷോട്ടിലൂടെ അവർക്ക് പെർട്ടിക്കുലേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. നമ്പർ 7 എന്താണെന്നാൽ, ഈവയുടെ ലെയറിനെ പറ്റിയാണ്. നിങ്ങൾക്കിതിവിടെ ശ്രദ്ധിച്ചാൽ അറിയാൻ സാധിക്കും, ഈ ഫാമിലി ട്രീ തെറ്റായിരുന്നു. കാരണം ഇതിൽ റെജീനയുടെ അച്ഛനായിട്ട് ട്രോണ്ടയാണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. സീസൺ 3-ൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളിൽ ഒന്നായിരുന്നു റെജീനയുടെ അച്ഛൻ ആരാണെന്ന്. പവർ പ്ലാന്റിൻ്റെ ഫൗണ്ടറായ ബ്രെൻഡോപ്ലറിനും ക്ലോഡിക്കും ഉണ്ടായ കുട്ടിയാണ് റെജീന. പക്ഷേ ഇക്കാര്യം ഈവയുടെ ലെയറിൽ വന്നപ്പോൾ അത് ട്രോണ്ട എന്നാണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. നമ്പർ 8 എന്നത് സെക്കൻഡ് എപ്പിസോഡിൽ മികച്ചൊരു സീനായ ചാർലൻ്റെയും എലിസബത്തിൻ്റെയുമാണ്. ചാർലറ്റ് ആ കേവിൽ നിന്ന് പുറത്തു പോകുമ്പോൾ എലിസബത്ത് പറയുന്നുണ്ട് എവറിത്തിങ് വിൽ ബി ഓക്കെ. ഇവർ ഇരുവരുടെ തമ്മിലുള്ള അമ്മമാർ തന്നെയാണ്. അതുമാത്രമല്ല, ഈ ഒരു സീനും അവർ ചെയ്യുന്നതുമെല്ലാം സീസൺ 1-ലേക്കുള്ള തിരിഞ്ഞുനോട്ടമായി കണക്കാക്കാൻ സാധിക്കും. നമ്പർ 9 എന്നതും ചാർലറ്റിനെയും എലിസബത്തിനെയും ബന്ധപ്പെട്ടതാണ്. ആദ്യം നമ്മൾ വിചാരിച്ചത് ക്ലോഡിയാണ് ബേബി ചാർലറ്റിനെ നോയയുടെ എലിസബത്തിൻ്റെ കയ്യിൽ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നത് എന്നാണ്. പക്ഷേ എപ്പിസോഡ് 7-ലൂടെ നമ്മൾ അറിയുന്നുണ്ട്, ശരിക്കും ആഡമാണ് ഓൾഡ് ചാർലറ്റിനെയും ഓൾഡ് എലിസബത്തിനോടും കുഞ്ഞിനെ എടുത്ത് താനോസിൻ്റെയും കൊടുക്കാൻ പറയുന്നത്. താനോസും ടീനേജ് ചാർലറ്റുമായുള്ള സംഭാഷണത്തിടയിൽ നമ്മൾ കുറേ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. താനോസ് ചാർലറ്റിനോട് പറയുന്നുണ്ട്, ഏതോ 2 സ്ട്രേഞ്ച് വുമൻസ് വന്ന് ഒരു കുട്ടിയെ കൊടുത്തുവന്നും അതേ ദിവസം തന്നെ തൻ്റെ മകനും ഭാര്യയും കൊച്ചുമകളും ഒരു കാർ ആക്സിഡൻറ്റിൽ മരിച്ചുപോയെന്നും കുട്ടിയുടെ മൃതദേഹം ഇതുവരെ കിട്ടിയില്ലെന്നും അവളോട് പറയുന്നു. സോ ആ സിറ്റുവേഷനിലാണ് ചാർലസ് ശരിക്കും തിരിച്ചറിഞ്ഞത് ഇവർ രണ്ടുപേരും തമ്മിൽ രക്തബന്ധമില്ലെന്നും അവരുടെ അച്ഛനും അമ്മയും ആരാണെന്നും അറിയുന്നില്ല. അതിനുശേഷം കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് നോവയെ കാണുന്നതും നോവ ചാർലിനോട് പറയുന്നത് ഞാനാണ് നിൻ്റെ അച്ഛനെന്നുള്ള കാര്യങ്ങളൊക്കെ.
നമ്പർ ടെൻ എന്താണെന്ന് വെച്ചാൽ യോണസിനെയും അണ്ണോനെയും ബന്ധപ്പെട്ടതാണ്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം യോണസും ആൾട്ടർനേറ്റ് മാർത്തിക്കും ഉണ്ടാകുന്ന കുട്ടിയാണ് നമ്മൾ ഈ സീസൺ ത്രീയിൽ കണ്ട ആ ട്രയോ ക്യാരക്ടേഴ്സ്. അവനൊരു പേര് കൊടുക്കാത്തത് കൊണ്ട് തന്നെ അവനെ അണ്ണോൺ എന്നറിയപ്പെടുന്നു. സോ അവൻ ജനിച്ച ശേഷം ആഡം വേൾഡ് ചെന്നിട്ട് ആഗ്നസിൻ്റെ കല്യാണം കഴിച്ച് ട്രോണ്ടോ ജനിപ്പിക്കുന്നു. പിന്നീട് ടൈം ട്രാവൽ ചെയ്ത് ഈവയുടെ വേൾഡിൽ ചെന്നിട്ട് അവിടെയുള്ള ആഗ്നസിൻ്റെ കല്യാണം കഴിച്ച് ട്രോണ്ടോ ജനിപ്പിക്കുന്നു. സോ ഇവരുടെ മെയിൻ ലൈൻ എങ്ങനെയാണ് പോകുന്നതെന്ന് വെച്ചാൽ യോണസ് അണ്ണോൺ ട്രോണ്ടെ ഉൾഡ്രിക് മിക്കൽ യോണസ്. സോ ഇങ്ങനെ നോക്കിക്കൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ ഈ യോണസ് എന്ന് പറയുന്നത് അവൻ്റെ സ്വന്തം അച്ഛൻ്റെ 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 അച്ഛനായിട്ട് വരും. അത് മാത്രമല്ല ഇവരിലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു ഡീറ്റെയിൽ എന്താണെന്ന് വെച്ചാൽ ഈ കപ്പിൾസ് അതായത് യോണസും ആൾട്ടർനേറ്റ് മാർത്തയുമാണ് ഇതിനെല്ലാം സ്റ്റാർട്ടും ഇതിനെല്ലാം എൻഡും. അതായത് ഇവർ തന്നെ ഇവരുടെ റിലേഷൻഷിപ്പാണ് ഈ നോട്ട് സ്റ്റാർട്ട് ചെയ്തതും പിന്നീട് ഇവർ തന്നെയാണ് ടൈം ട്രാവൽ ചെയ്ത് ഒറിജിനൽ വേൾഡിൽ പോയിട്ട് അവരുടെ എക്സിസ്റ്റൻസ് തന്നെ നശിപ്പിച്ച് കളഞ്ഞ് ഈ നോട്ട് സ്റ്റോപ്പ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഈ ലൂപ്പ് സ്റ്റോപ്പ് ചെയ്യുന്നത്. സോ ഈ കപ്പിളാണ് ഇതിനെല്ലാം സ്റ്റാർട്ടിങ്ങും ഇതിൻ്റെ എല്ലാം എൻഡിങ്ങും. നമ്പർ 11 സിൽജനെ പറ്റിയാണ്. സിൽജ തൻ്റെ മകനെ ഹന്നോ എന്ന് പേരിടുമ്പോൾ ബാർട്ടോഷിൻ്റെ ഫേസിൽ വന്ന ആ മാറ്റം നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഈ ഹന്നോ ടോബർ അല്ലെങ്കിൽ നോവ എന്ന ആൾ തന്നെയാണ് ബാർട്ടോഷിനെ ഈ എല്ലാ പ്രശ്നത്തിലേക്കും ആദ്യം കൊണ്ടുവരുന്നത്. സോ അറ്റ് ദിസ് മൊമെൻറ്റ് ബാർട്ടോഷ് റിയലൈസ് ചെയ്യുകയാണ് സ്വന്തം മകനാണ് അന്ന് അവിടെ കണ്ടതെന്നും പിന്നീട് ഈ പ്രശ്നത്തിലോട്ടെല്ലാം കൊണ്ടുവന്നതെന്നും. സോ ഇതിൽ കൂടുതൽ ഇൻസെയിൻ ആകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ നോവ തന്നെയാണ് പിന്നീട് ബാർട്ടോഷിനെ കൊല്ലുന്നതും. സീസൺ ടുവിൻ്റെ ഓപ്പണിംഗ് സീനിൽ നമ്മളത് കണ്ടതാണ്. ഇതേ നോവ തന്നെയാണ് സ്വന്തം അച്ഛനായ ബാർട്ടോഷിനെ കൊല്ലുന്നത്. നമ്പർ 12 എന്ന് പറയുന്നതും സിൽജനെ പറ്റിയുള്ള കാര്യം തന്നെയാണ്. സിൽജ അന്ന് ബാർട്ടോഷിനെ ഉറിച്ചിൽ വെച്ച് കണ്ട നിമിഷം അവൾ ധരിച്ചിരിക്കുന്ന വേഷം എന്നത് പണ്ട് ഫ്യൂച്ചറിൽ വെച്ച് മാത്തയുടെ ദേഹത്തു നിന്നും ഊരി മാറ്റിയ അതേ ഡ്രസ്സ് തന്നെയായിരുന്നു. പിന്നീട് അതേ ഡ്രസ്സ് ഇട്ട് തന്നെയാണ് 89-ലോട്ട് ടൈം ട്രാവൽ ചെയ്ത് ബാർട്ടോഷുമായി ഒന്നിക്കുന്നത്. നമ്പർ 13, ഇതിലൊരു വലിയ ചോദ്യമാണ്, യോണസ് എങ്ങനെ ആഡമായി മാറി അല്ലെങ്കിൽ യോണസിൻ്റെ ഫേസ് എങ്ങനെ ഡെഡ്പൂളിൻ്റെ ഫേസ് പോലെ? അതെങ്ങനെയെന്ന് ചോദിച്ചാൽ പണ്ട് 1888 ഗോട്ടിൻ പാർട്ടികളുടെ ബിൽഡിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ പ്രൊസീജിയറിൻ്റെ ഇടയിൽ ഒരുപാട് ആക്സിഡൻറ്റ് സംഭവിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഇഞ്ചുറീസ് സംഭവിക്കുന്നുണ്ട്. ആ കോമ്പിനേഷൻ ഓഫ് ഇഞ്ചുറീസ് മൂലമുണ്ടാകുന്ന ബേൺട്ട് മൂലമാണ് അദ്ദേഹത്തിൻ്റെ ദേഹം അങ്ങനെയും മാറുന്നത്. പിന്നീടാണ് ഡെഡ്പൂളിൻ്റെ ഫേസ് പോലെ ആവുന്നതും പിന്നെ ഇവൻച്വലി ആഡമായി മാറുന്നതും. ഇനിയുള്ള നാലെണ്ണം കുറച്ച് ഡേജവോസ് ബന്ധപ്പെട്ടതാണ്. നമ്പർ 14, ബാർട്ടോഷ് വേം ഹോൾസിനെ പറ്റി ക്ലാസ് എടുക്കുന്നുണ്ട്. ഈ സീനിൽ സീസൺ വണ്ണിലേക്കുള്ള തിരുനോട്ടമായി കണക്കാക്കാം. അതുമാത്രമല്ല ഈ സീനിൽ ടീച്ചറുടെ സിമ്മെട്രിയെ പറ്റി ഒരു കാര്യം പറയുന്നുണ്ട്. സെൻട്രൽ ആക്സിസിലൂടെ മിറർ ചെയ്യപ്പെടുമെന്നും ഇതിലൂടെ തന്നെ ഇമാജിനറി സെൻട്രൽ പോയിന്റിലൂടെ ബിഗിനിങ് റിപ്പീറ്റ് ചെയ്യുമെന്നും ഇതെല്ലാം ഒരു ഓപ്പോസിറ്റ് ഡയറക്ഷനിലൂടെ ബ്രാഞ്ച് ചെയ്യപ്പെടുമെന്നും പറയുന്നു. അതുമാത്രമല്ല ഈ ഒരു സീനിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഡ്രോയിങ് നൽകിയിട്ടുണ്ട്. രണ്ട് വേർഡ്സ് കൂടി ചേർന്ന് ഒരു ഇൻഫിനിറ്റി നോട്ട് രൂപപ്പെടുത്തുന്നതിൻ്റെ ഒരു ചിത്രം ബോർഡിൽ നൽകിയിരിക്കുന്നു. ഈ ഒരു ചിത്രം കൊണ്ട് തന്നെ ഫൈനൽ സീസണിൽ ഇനി എന്താണ് നടക്കാൻ പോകുന്നതിൻ്റെ ഒരു മുന്നോടി പോലെ ഒരു റെഫറൻസ് നൽകാൻ ഇവർക്ക് ആദ്യം തന്നെ സാധിച്ചിട്ടുണ്ട്. നമ്പർ 15, സീസൺ 3 കിലിയൻ എന്ന് പറയുന്ന ക്യാരക്ടർ സീസൺ 1 ഉണ്ടായിരുന്നു. ബട്ട് അദ്ദേഹത്തിനെ ഒരു സ്റ്റേജ് ഷോയിൽ മാത്രമാണ് കാണിച്ചിരുന്നത്. സെയിം ആക്ടർ ആയതുകൊണ്ട് തന്നെ സെയിം സിറ്റുവേഷൻ്റെ കണക്ഷൻസ് തമ്മിൽ സിങ്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നമ്പർ 16, രണ്ട് ടൈംസിലും അപ്പോക്കലിപ്സിനെ പറ്റി ഉൾറിക്ക് മെൻഷൻ ചെയ്യുന്നുണ്ട്. സീസൺ 1 ഹണ്ണിയുമായി അഫയറിൽ നടക്കുമ്പോൾ സീസൺ 3 ഹണ്ണിയുമായി ഹെൽഡ് അപ്പ് ചെയ്തതിനു ശേഷം ചാർലറ്റുമായി അഫയറിൽ തുടരുന്നു. രണ്ട് പ്രാവശ്യം ആദ്യം കാത്രീനെ കല്യാണം കഴിച്ചിട്ട് മാഗ്നസ് മാത്ത മിക്കൽ ഉണ്ടാകുന്നു. നമ്പർ 17, റെജീന ഇപ്പോൾ താമസിക്കുന്ന ആ പെർട്ടിക്കുലർ ഹൗസ് എന്ന് പറയുന്നത് ആഡം വേൾസിൽ കാൻവാൾ ഫാമിലി താമസിച്ച ഹൗസും ഈവാസ് വേൾസിൽ നീൽസൺ ഫാമിലി താമസിച്ച ഹൗസും ആയിരുന്നു. നമ്പർ 18, എ വേൾഡ് വിത്തൗട്ട് വിൻഡൻ. സീസൺ 3 ലാസ്റ്റ് എപ്പിസോഡായ പാരഡൈസിൽ കാത്രീന പറയുന്നുണ്ട് എ വേൾഡ് വിത്തൗട്ട് വിൻഡൻ. ഇതേ കാര്യം തന്നെയാണ് സീസൺ 1 മൂന്നാമത്തെ എപ്പിസോഡിൽ ടീൻ ഉൾറിക് ഹന്നയോട് പറയുന്നത്. നമ്പർ 19, ഒറിജിൻ വേൾഡിൽ ഹന്ന ടോർബനെ കല്യാണം കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒറിജിൻ വേൾഡിലെ ഫാമിലി ട്രീയിൽ ഹന്ന വോളർ എന്നാണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. നമ്പർ 20 എന്നത് സീസൺ 2 പരാമർശിക്കുന്ന ആ ലേഡിയുടെ കഥയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം കാത്രീന സ്വന്തം മകനായ മിക്കലിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ടൈം ട്രാവൽ ചെയ്ത് പാസിലോട്ട് പോകുന്നു. അതിനുശേഷം ഉൾഡ്രിക്കിനെ കാണാനിടയാകുന്നു. പിന്നീട് ഉൾഡ്രിക്കിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി സ്വന്തം അമ്മയുമായി ഏറ്റുമുട്ടേണ്ടി വരുന്നു. പിന്നീട് അമ്മയുടെ കൈകൊണ്ട് തന്നെയാണ് കാത്രീന മരണപ്പെടുന്നത്. അതിനുശേഷമാണ് കാത്രീനയുടെ ബോഡി ലേക്കിൽ പോകുന്നതും ആ പെൻഡൻ്റ് ആ സൈഡിൽ വീഴുന്നതും. പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് യോണസിനും മാർത്തയ്ക്കും ആ പെൻഡൻ്റ് ലഭിക്കുന്നതും. ഇതേ സമയം തന്നെ ബാർട്ടോഷ് പറയുന്നുണ്ട് പണ്ട് ഇവിടെ നിന്നൊരു സ്ത്രീയുടെ ബോഡി ലഭിച്ചിട്ടുണ്ടെന്ന്. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നാൽ കാത്രീനയുടെ ബോഡിയെപ്പറ്റിയാണ് ബാർട്ടോഷ് പറയുന്നത്, അതും കാത്രീനയുടെ സ്വന്തം മകളായ മാർത്തയോട്. സോ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോയിൽ ഞാൻ പല കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടില്ല. ഉദാഹരണത്തിന് ആ പെൻഡൻ്റെ ട്രാവലിനെ പറ്റിയൊന്നും ഞാൻ ഇതിനകത്ത് പരാമർശിച്ചില്ല. അതിനെപ്പറ്റിയൊക്കെ ഞാനൊരു മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോ കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ഇനി ഇതിൽ കൂടുതൽ വില ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്തിരുന്നെങ്കിൽ എനിക്കറിയാൻ സാധിക്കും. കൂടുതൽ ഇങ്ങനെ ഡാർക്കിനെ സംബന്ധിച്ച വീഡിയോകൾ വേണമെങ്കിലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക.
തുടർന്നും ഇങ്ങനെയുള്ള വ്യത്യസ്തമായ സെഗ്മെൻറ്റുകൾ പരിചയപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ ഇനിയും വരും. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. താങ്ക് യു. Am Ende bekommen wir alle, was wir verdient haben.